അല്ല അത് പറഞ്ഞതിനുള്ളന്നെ ഈ സ്ക്രിപ്റ്റ് ഞാൻ കേൾക്കുന്ന സമയത്ത് എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ നിഖിലോട് പറഞ്ഞു, അല്ല ഇതിൻ്റെ പ്രണയം എങ്ങനെ വർക്കൗട്ടാവും എന്നാണ് ചോദിച്ചത്. അപ്പം നിഖിൽ പറഞ്ഞു, മനോട്ട അത് നമുക്ക് ബുദ്ധിമുട്ടില്ല, മറ്റെല്ലാം ഓക്കെ ആണെങ്കിൽ പ്രണയം നിങ്ങൾക്ക് വർക്കൗട്ടാക്കി നമ്മൾ എടുത്തോളാം എന്ന് നിഖിൽ പറഞ്ഞു. അങ്ങനെയാണ് അത് ഉണ്ടായത്. പിന്നെ എന്താ പറയുക, ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ഈ പറഞ്ഞതൊക്കെ നല്ലൊരു എന്താ പറയുക, സംസാരിച്ചിട്ട് നല്ലൊരു അടുപ്പായി. അപ്പം നമുക്ക് സീനിലേക്ക് വരുന്ന സമയത്ത് ഞാൻ ഇത് എന്നെ കംഫർട്ടാക്കി പലപ്പോഴും ഞാൻ പറയാം. എന്താ വെച്ചാൽ മലയാള സിനിമയിൽ ഞാൻ പഠിത്ത കാലത്തായിട്ടാണ് വന്നത്, അതായത് ചുരുക്കം ചെറു സിനിമകൾ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇവരൊക്കെ ഞാൻ വെള്ളിത്തിരയിൽ കാണുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഞാൻ അർജുൻ എന്നെ കംഫർട്ടാക്കി, ഇപ്പം നീ എന്നെ കംഫർട്ടാക്കി എന്നെല്ലാം പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ തന്നെ, ഷോർട്ട് എടുക്കുന്ന തൊട്ട് മുന്നേ തന്നെ നമ്മൾ സംസാരിക്കുകയും അല്ലേ സംസാരിക്കുകയും അപ്പം എനിക്ക് ഓ ആ ഒരു ഭയം മാറിക്കിട്ടിരുന്നു. അങ്ങനെയാണ് എന്താ പറയുക, നിങ്ങൾ കണ്ട കാഴ്ചകൾ കണ്ടത് എന്ന് പറയുന്നത്. എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ഒത്തിരി വർത്താനം പറയായിരുന്നു. നമ്മള് ലൈറ്റ് അപ്പിന്റെ ടൈമിലും അല്ലാത്ത സമയത്തൊക്കെ ഞാനിപ്പോഴും എന്റെ കൂടെ ആക്ട് ചെയ്യുന്ന ആക്ടേഴ്സിന്റെ അടുത്ത് ഞാനിപ്പോഴും വർത്താനം പറയാറുണ്ട്. ടെക്നീഷ്യൻസ് ആണെങ്കിലും ഞാൻ സ്പോട്ടിൽ എന്റെ അടുത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ വർത്താനൊക്കെ പറഞ്ഞു നിൽക്കും. അതേപോലെ ഞങ്ങള് ഇടയ്ക്ക് കിട്ടുന്ന ടൈമിലൊക്കെ ഞാനും മനോജേട്ടനൊക്കെ കൊറേ വർത്താനൊക്കെ പറയായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ സീൻസ് ആണെങ്കിലും നമ്മൾ ആക്ച്വലി നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. റൈറ്റേഴ്സ് വന്നിട്ട് നമ്മുടെ അടുത്ത് സീനൊക്കെ വന്ന് എക്സ്പ്ലെയിൻ ചെയ്യും, നിഖിൽ ചേട്ടനാണെങ്കിലും വന്ന് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യും. എന്നിട്ട് നമ്മൾ തമ്മിൽ ഡയലോഗ്സ് ഒക്കെ ഒന്ന് പറഞ്ഞു നോക്കും. എന്നിട്ട് പിന്നെ മനോജന്റെ സൈഡിൽ നിന്ന് ഞാൻ എന്റെ തലയിൽ ഇങ്ങനെ വർക്ക് ചെയ്യും, ചേട്ടനും ചേട്ടന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ആലോചിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ മനോജന്റെ ഇങ്ങനെ പറയും, ഞാനപ്പോ ഒരു നോട്ടം നോക്കും, അപ്പൊ എന്നെയും നോക്കുവോ, അങ്ങനെയുള്ളതൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു പ്ലാനിംഗ് ഒക്കെ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മനോജ് ചേട്ടൻ. അത് ഞാൻ നോട്ടീസ് ചെയ്തായിരുന്നു. ശരിക്കും എന്താ പറയുന്നേ, ഭയങ്കര നാച്ചുറലി അങ്ങോട്ട് ആക്ഷൻ പറയുമ്പോഴത്തേക്കും അങ്ങനെ ചെയ്യുന്നത് മാത്രമല്ലാതെ ആളുടെ മനസ്സിൽ ആള് കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, ഒന്ന് പ്രാക്ടീസ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആണ് മനോജ് ചേട്ടൻ എന്ന ആക്ടർ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പ്രോസസ്സ് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ഒരു എനിക്കിഷ്ടമായ ഒരു കാര്യം, നമ്മൾ രണ്ടുപേരും അത്യാവശ്യം ഡയലോഗ് പഠിക്കുന്ന ആൾക്കാരായിരുന്നു. നമ്മളുടെ ടേക്സ് എനിക്ക് അറിയത്തില്ല, ഇവരുടെ അടുത്ത് തന്നെ ചോദിക്കണം നമ്മളെ കൊണ്ട് ഈസി ആയിരുന്നു എന്നുള്ളത്. എന്റെ ഓർമ്മയിൽ ഞങ്ങള് അഭിനയിച്ച ഷോട്ടുകളൊക്കെയും ലെങ്തി സീനൊക്കെ ആയിരുന്നെങ്കിൽ പോലും നമ്മൾ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഡയലോഗ്സ്, നമ്മൾ ആ ആ വരാതെയുള്ള ആ ഒരു സീനൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെയുള്ള ഡയലോഗ്സ് നമ്മൾ പറയുമായിരുന്നു. ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നതിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സുഖം തോന്നിയത് അത് ആ ഒരു ഫ്ലോ അങ്ങനെ ശരിക്കും കിട്ടാൻ വേണ്ടിട്ട് ആദ്യം മുതൽ അവസാനം വരെ എടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ നന്നായിട്ട് ഡയലോഗ് പ്രാക്ടീസ് ചെയ്ത് അത് എന്താ പറയുക, ആ ഒരു കൂട്ടിന്റെ കൂടെയാണ്, നമ്മള് ഷോർട്ട് ടൈമിൽ അല്ലാത്ത സമയത്തുള്ള വർത്തമാനവും ആ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പയ്യന്നൂർ സൈഡിലുള്ള ഒരു നെല്ലിക്കായിട്ട ഒരു മീൻകറിയുടെ കാര്യമൊക്കെ പറഞ്ഞു തന്നു. അത് തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ എനിക്ക് തന്നിട്ടില്ല, ഇപ്പോഴും എന്റെ പരാതിയാണ്. അല്ല അത് പിന്നെ അങ്ങനെ ഈ പറഞ്ഞാണെങ്കിൽ തന്നെ നമ്മൾ മുമ്പേ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഡയലോഗ്സ് എല്ലാം പറഞ്ഞു നോക്കും. അപ്പം ഈ മൊത്തം ഡയലോഗ് പഠിച്ചിട്ട് തന്നെ അപ്പം നിഖിൽ പലപ്പോഴും പറയുന്ന മനോട്ട ചില തെറ്റിപ്പോകും. അപ്പം നിഖിൽ വേണ്ട സങ്കടത്തോളൂ, ഡയലോഗ് പഠിച്ചിട്ട് പറഞ്ഞാൽ മതി, കാരണം അങ്ങനെ ഉണ്ടല്ലോ എനിക്കും ഡയലോഗ് പഠിച്ച് പറയുന്നതാണ് ഇഷ്ടം.